സാധാരണഗതിയിൽ അലർജി ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മൂക്കിന് അടപ്പും ചൊറിച്ചിൽ അഥവാ മൂക്കിലൂടെ വെള്ളം ഒലിക്കുക ഇങ്ങനത്തെ സിംറ്റംസ് നിങ്ങളെ അലട്ടാം. നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് അലർജിക് റൈനൈറ്റിസ്. നമ്മുടെ വീട്ടിൽ കാണുന്ന പൊടി, ഇനി അതല്ല നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ട്, പൂച്ച, പട്ടി, അതിന്റെ ഡാൻഡേഴ്സ്, അതിന്റെ അലർജി ഉണ്ടാകും. ഇനി കുട്ടികളുള്ള വീടാണെങ്കിൽ സോഫ്റ്റ് ടോയ്സ്, കാർപെറ്റ്സ് അല്ലെങ്കിൽ കർട്ടൻസ്, ഇതെല്ലാം അലർജി ഉണ്ടാക്കാനുള്ള കാരണങ്ങളാണ്. ഇനി ഇത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ ഡസ്റ്റ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അലർജി കൂടിയിരിക്കുന്ന സിറ്റുവേഷൻസ് നമ്മൾ പുറത്ത് പോകുമ്പോഴാണെങ്കിൽ നമുക്ക് മാസ്ക് യൂസ് ചെയ്യാം. വീട്ടിൽ തന്നെ എയർ പ്യൂരിഫയേഴ്സ് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വീട്ടിലുള്ള സോഫ്റ്റ് ടോയ്സ്, കർട്ടൻസ്, കാർപെറ്റ്സ് ഒക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഇതിലൊന്നും കൺട്രോൾ ആവുന്നില്ലെങ്കിൽ നമുക്ക് മരുന്നുകൾ അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് മൂക്കിൽ അടിക്കാവുന്ന നേസൽ സ്പ്രേസ് ആണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഗുളികകളും ഉപയോഗിക്കേണ്ടി വന്നേക്കാം. ഇതുകൊണ്ടൊന്നും മാറുന്നില്ലെങ്കിൽ ഇമ്മ്യൂണോതെറാപ്പി എന്നൊക്കെ പറയുന്ന ലേറ്റസ്റ്റ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വരൂ, നമുക്ക് ഒരുമിച്ച് തന്നെ അലർജിക് റൈനൈറ്റിസ് എന്ന കണ്ടീഷനെ ആദ്യം തിരിച്ചറിഞ്ഞ് അതിനെ പ്രതിരോധിക്കുകയും ചെയ്യാം.